നമസ്കാരം. ജ്യോതിഷ പന്തിയിലേക്ക് പ്രിയമുള്ള എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജൂൺ 25 മുതൽ ജൂലൈ 1 വരെയുള്ള നിങ്ങളുടെ സാമാന്യ വാരഫലമാണിവിടെ പറയുന്നത്. അശ്വതി ഭരണി കാർത്തിക കാൽഭാഗം ഇവ ചേർന്ന മേടക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ ശ്രമിക്കുന്നവർക്ക് അത് സാധിക്കും. സ്വയം തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് ചില തടസ്സങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. കുട്ടികൾക്ക് പഠന കാര്യങ്ങളിൽ ഒരു മന്ദഗതി അനുഭവപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. കച്ചവടക്കാർക്ക് തങ്ങളുടെ പ്രവർത്തനത്തിൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശ്രദ്ധിക്കുക, പണമിടപാടുകൾ സൂക്ഷിച്ച് നടത്തുക. ഉദ്യോഗസ്ഥന്മാർക്ക് തങ്ങളുടെ കർമ്മരംഗത്ത് അനുകൂലമായ പല മാറ്റങ്ങളും അനുഭവപ്പെടാനുള്ള സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. കാർത്തിക മുക്കാൽ രോഹിണി മകയിരമാദ്യ പകുതി ഇവ ചേർന്ന ഇടവക്കൂറുകാർക്ക് അനുകൂലമാണ് ഈ ആഴ്ച. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ സ്വയം തൊഴിൽ മേഖലയിൽ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഗുണകരമായിട്ടുള്ള നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. കച്ചവടക്കാർക്ക് സാമ്പത്തിക നേട്ടങ്ങൾക്ക് സാധ്യത ഉണ്ട്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണകരമായിട്ടുള്ള നല്ല മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. മകയിരം അവസാന പകുതി തിരുവാതിര ഉണർതം ആദ്യ മുക്കാൽ ഭാഗം ഇവ ചേർന്ന മിഥുനക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലം കാണുന്നുണ്ട്. പുതിയതായിട്ട് ജോലിയിൽ പ്രവേശിക്കുവാൻ കഴിയും. നൂതന സംരംഭങ്ങൾ തുടങ്ങുവാൻ നിങ്ങളിൽ പലർക്കും അവസരമുണ്ടാകുന്നതാണ്. കുട്ടികളെ സംബന്ധിച്ച് പഠന കാര്യങ്ങളിൽ ഉദ്ദേശിക്കുന്നത്ര പുരോഗതി ഉണ്ടായെന്ന് വരില്ല. കച്ചവടക്കാർക്ക് സാമ്പത്തികമായിട്ട് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സാഹചര്യം കാണുന്നുണ്ട്. ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായിട്ടുള്ള പല നേട്ടങ്ങളും വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. ഉണർതം അവസാന കാൽഭാഗം പൂയം ആയില്യം ഇവ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ ആഴ്ച അനുകൂലമായിരിക്കും. പുതിയതായി ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. നിങ്ങളിൽ പലർക്കും പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് അവസരമുണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠന കാര്യങ്ങളിൽ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല നേട്ടങ്ങൾ പ്രതീക്ഷിക്കാൻ കഴിയും. കച്ചവടക്കാർക്ക് സാമ്പത്തികമായിട്ട് പല ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ സ്ഥലമാറ്റം സ്ഥാനക്കയറ്റം തുടങ്ങിയ ഗുണാനുഭവങ്ങൾക്ക് സാധ്യതയുണ്ട്. മകം പൂരം ഉത്തരത്തിൽ കാൽ ഇവ ചേർന്ന ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ഈ ആഴ്ച പൊതുവെ അനുകൂലമായിരിക്കും. പുതിയതായിട്ട് ജോലിയിൽ പ്രവേശിക്കുവാനായിട്ടുള്ള അവസരമുണ്ടാകുന്നതാണ്. സ്വന്തമായി തൊഴിലുകൾ ചെയ്യുന്നവർക്ക് പലവിധ തടസ്സങ്ങൾക്ക് സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠന കാര്യങ്ങളിൽ ഉദ്ദേശിക്കുന്ന അത്ര വേഗതയിൽ മുമ്പോട്ട് പോകാൻ കഴിഞ്ഞെന്ന് വരില്ല. കച്ചവടക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾ അനുഭവപ്പെടാനുള്ള സാധ്യതയാണ് കാണുന്നത്. ശ്രദ്ധിക്കുക. ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചും അശ്രദ്ധയും ആലോചനക്കുറവും കാരണം നിങ്ങളുടെ കർമ്മരംഗത്ത് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ കൂടുതൽ ശ്രദ്ധ പാലിക്കുക. ഉത്തരത്തിൽ മുക്കാൽ അത്തം ചിത്തിര ആദ്യ പകുതി ഇവ ചേർന്ന കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ആഴ്ചയാണ് കാണുന്നത്. പുതിയതായിട്ട് ജോലിയിൽ പ്രവേശിക്കുവാൻ ഒരല്പം കാലതാമസമുണ്ടാകും. സ്വന്തമായിട്ട് തൊഴിലുകൾ ചെയ്യുന്നവർക്കും പല രീതിയിലുള്ള തടസ്സങ്ങൾ അനുഭവപ്പെടാനിടയുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഉദ്ദേശിക്കുന്നത്ര വേഗതയിൽ കാര്യങ്ങൾ മുമ്പോട്ട് നീങ്ങണമെന്നില്ല. കച്ചവടക്കാർക്ക് സാമ്പത്തിക ഇടപാടുകൾ വളരെ സൂക്ഷിച്ച് നടത്തേണ്ടതായിട്ടാണ് കാണുന്നത്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും തങ്ങളുടെ തന്നെ ജാഗ്രത കുറവുണ്ട്. പല രീതിയിലുള്ള
പ്രതികൂലാവസ്ഥകളും കർമ്മരംഗത്ത് അനുഭവപ്പെടാൻ പൊതുവെ ശ്രദ്ധിക്കുക. ചിത്തിരെ അവസാന പകുതി ചോതി വിശാഖമാദ്യ മുക്കാൽ ഇവ ചേർന്ന തുലാക്കൂറുകാരെ സംബന്ധിച്ച് ഈ ആഴ്ച പൊതുവെ അനുകൂലമായിരിക്കും. പുതിയതായിട്ട് ജോലിയിൽ പ്രവേശിക്കുവാൻ കഴിയും. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാൻ നിങ്ങളിൽ പലർക്കും അവസരമുണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും. കച്ചവടക്കാരെ സംബന്ധിച്ച് സാമ്പത്തികമായിട്ട് നേട്ടങ്ങൾ ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സ്ഥലമാറ്റം സ്ഥാനക്കയറ്റം തുടങ്ങിയ നല്ല അനുഭവങ്ങൾക്കും സാധ്യതയുണ്ട്. വിശാഖം അവസാന കാൽഭാഗം അനിഴം തൃക്കേട്ട ഇവ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ ആഴ്ച ഗുണദോഷ സമ്മിശ്ര ഫലം കാണുന്നുണ്ട്. സ്വന്തമായിട്ട് തൊഴിലുകൾ ചെയ്യുന്നവരെ സംബന്ധിച്ച് പല രീതിയിലുള്ള തടസ്സങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ ശ്രമിക്കുന്നവർക്കും കാലതാമസം ഉണ്ടായേക്കാം. പഠിക്കുന്ന കുട്ടികൾക്ക് ഉദ്ദേശിക്കുന്നത്ര വേഗതയിൽ കാര്യങ്ങൾ മുമ്പോട്ട് നീങ്ങിയെന്ന് വരില്ല. കച്ചവടക്കാർക്ക് സാമ്പത്തികമായ നഷ്ടങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കുക. ഉദ്യോഗസ്ഥന്മാർ തങ്ങളുടെ എല്ലാ തീരുമാനങ്ങളും നന്നായി ആലോചിച്ചു മാത്രം എടുക്കുക. മൂലം പൂരാടം ഉത്തരാടത്തിൽ കാൽ ഇവ ചേർന്ന ധനുക്കൂറുകാരെ സംബന്ധിച്ച് ഈ ആഴ്ച ഗുണദോഷ സമ്മിശ്ര ഫലമാണ് കാണുന്നത്. പുതിയതായിട്ട് ജോലിയിൽ പ്രവേശിക്കുന്നതിന് അവസരമുണ്ടാകും. നിങ്ങളിൽ പലർക്കും പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനുള്ള അവസരം കൈവരിക്കുകയും ചെയ്യും. പഠിക്കുന്ന കുട്ടികൾക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല നേട്ടങ്ങൾ കൈവരുന്നതാണ്. കച്ചവടക്കാർക്ക് ഈ ആഴ്ച വളരെ സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വളരെയധികം ഗുണാനുഭവങ്ങൾ ഈ ആഴ്ച ഉണ്ടാകുന്നതാണ്. ഉത്തരാടത്തിൽ മുക്കാൽ ഭാഗം തിരുവോണം അവിട്ടമാദ്യ പകുതി ഇവ ചേർന്ന മകരക്കൂറുകാരെ സംബന്ധിച്ച് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനായിട്ട് അവസരമുണ്ടാകും. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാനുള്ള അവസരവും നിങ്ങൾക്ക് കൈവരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല പഠന പുരോഗതി കൈവരുന്നതാണ്. കച്ചവടക്കാരെ സംബന്ധിച്ച് വളരെയധികം സാമ്പത്തിക നേട്ടങ്ങൾ ഈ ആഴ്ച പ്രതീക്ഷിക്കാം. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വളരെയധികം അനുകൂലമായിട്ടുള്ള നല്ല മാറ്റങ്ങൾ ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. അവിട്ടം അവസാന പകുതി ചതയം പോരിട്ടാതി ആദ്യ മുക്കാൽ ഇവ ചേർന്ന കുംഭക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ് ഈ ആഴ്ച. പുതിയതായി ജോലിയിൽ പ്രവേശിക്കുന്നത് ഒരൽപ്പം കൂടി നീണ്ടുപോയേക്കും. സ്വന്തമായി തൊഴിലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും തടസ്സങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനപരമായ കാര്യങ്ങളിലൊക്കെ തടസ്സങ്ങൾ അനുഭവപ്പെടാൻ വളരെ ശ്രദ്ധിക്കുക. കച്ചവടക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾ അനുഭവപ്പെട്ടേക്കാം, വളരെ സൂക്ഷിക്കുക. ഉദ്യോഗസ്ഥന്മാർ തങ്ങളുടെ കർമ്മരംഗത്ത് എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും നന്നായി ആലോചിച്ചു മാത്രം ചെയ്യുക. ഉരുട്ടാതി അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതി ഇവ ചേർന്ന മീനക്കൂറുകാരെ സംബന്ധിച്ച് ഈ ആഴ്ച അനുകൂലമാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ കഴിയും. നിങ്ങളിൽ പലർക്കും പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് അവസരമുണ്ടാകും. കച്ചവടക്കാരെ സംബന്ധിച്ച് സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിക്കുന്ന പഠന പുരോഗതി കൈവരിക്കാനായിട്ട് കഴിയും. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഈ ആഴ്ച അനുകൂലമായ സ്ഥലമാറ്റം സ്ഥാനക്കയറ്റം തുടങ്ങിയ നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. നന്ദി, നമസ്കാരം.